ഉറക്കത്തിൽ പല്ല് കടിക്കുന്ന ഹാബിറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. യൂഷ്വലി ഈ നൈറ്റ് ഗ്രൈൻഡിങ് ഹാബിറ്റ് നൈറ്റ് ഉറങ്ങുമ്പോൾ ടെൻഷൻ കാരണമോ സ്ട്രെസ് കൂടുമ്പോഴോ ആങ്ഷ്യസ് ആയിട്ടുള്ളപ്പോഴോ നമ്മൾ അറിയാതെ തന്നെ സബ് കോൺഷ്യസ്ലി അൺകോൺഷ്യസ്ലി നമ്മളുടെ പല്ല് നമ്മൾ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് യൂഷ്വലി ചെയ്യുന്നവർക്കറിയില്ല. നിങ്ങളുടെ കൂടെയുള്ള ഓപ്പോസിറ്റ് ഉള്ള ഒരാൾക്കായിരിക്കും അത് മനസ്സിലാവുന്നത്, ഇത് കേൾക്കാൻ പറ്റുന്നത്. ആ ടൈമില് പല്ലും തമ്മിൽ കോണ്ടാക്ട് വരുമ്പോൾ പല്ല് തേയ്മാനം വരും, അതുപോലെ തന്നെ ഇനാമൽ ലോസ് ആവുകയും ചെയ്യും. കൂടാതെ കണ്ടിന്യൂസ്ലി ഈ ഹാബിറ്റ് ഉള്ളപ്പോൾ TMJ പറയുന്ന ഈ ജോയിന്റിന് പ്രഷർ ഉണ്ടാവുകയും നല്ല പെയിൻ വരാനുള്ള സാധ്യതയും ഉണ്ട്. ഇവിടെയുള്ള എല്ലാ മസിലും സ്റ്റിഫായി വായ് തുറക്കാനും അടയ്ക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സോഫ്റ്റ് സ്പ്രിന്റ് എന്ന് പറയുന്ന നൈറ്റ് ഗാർഡ് അപ്ലയൻസ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് കണ്ടിന്യൂസ്ലി നൈറ്റ് ഉറങ്ങുമ്പോൾ വിയർ ചെയ്യണം. ആ ടൈമിൽ പല്ലും കോണ്ടാക്ട് വരില്ല. ഈ ടൂത്ത് ലോസ്, അട്രീഷൻ എല്ലാം പ്രിവെന്റ് ചെയ്യാനും പറ്റും. കൂടുതൽ മസിൽ സ്റ്റിഫ്നെസ് ഉള്ളവർക്ക് കുറച്ച് ഡേയ്സ് മസിൽ റിലാക്സന്റ് കഴിക്കാം. പിന്നെ മൗത്ത് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് എക്സസൈസ് ചെയ്ത് മസിൽ റിലാക്സ് ചെയ്യാം. ഇത് മാത്രമല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ സ്ലീപ്പിംഗ് ഹാബിറ്റ്സ് ഇതെല്ലാം ചേഞ്ച് ചെയ്താൽ മാത്രമേ ഈ ഹാബിറ്റ് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാവുകയുള്ളൂ.